ഹലോ, നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക്ക് ഫാർമക്കോളജിയിലെ ഒരു ചെറിയ ടോപ്പിക്കാണ്. ഡ്രഗ്സ് ഫോർ കഫ് ആണ്. നമ്മൾ നോക്കാം ഇതെങ്ങനെ ഡീൽ ചെയ്യാമെന്ന്. കഫ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട് മെയിൻലി. ഒന്ന് ഡ്രൈ കഫും രണ്ട് പ്രൊഡക്റ്റീവ് കഫും ആണ്. ഒന്ന് ഡ്രൈ കഫ്, രണ്ട് പ്രൊഡക്റ്റീവ് കഫും. ഇതിലെ പ്രൊഡക്റ്റീവ് കഫിലാണ് സ്പ്യൂട്ടം പ്രൊഡക്ഷൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്പ്യൂട്ടത്തെ നമ്മൾ പുറത്തേക്ക് എത്തിക്കണം, എക്സ്പെൽ ചെയ്യണം. എന്നാൽ മാത്രമേ, അല്ലെങ്കിൽ എന്താ പ്രശ്നം, എക്സ്പെൽ ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ ഈ സ്പ്യൂട്ടം ലെങ്സിന്റെ ഉള്ളിൽ തന്നെ കിടന്ന് ഇൻഫെക്ഷൻസ് ഒക്കെ കോസ് ചെയ്യും. എന്നാൽ ഡ്രൈ കഫിൽ സ്പ്യൂട്ടം ഇല്ല, അതുകൊണ്ട് കഫിനെ നമ്മൾ സപ്രസ് ചെയ്ത് കളയുകയാണ് വേണ്ടത്. അപ്പൊ രണ്ടിന്റെയും മെക്കാനിസം ഓഫ് ആക്ഷൻ എന്താണ്, ഡിഫറെന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഡ്രൈ കഫിന് കൊടുക്കുന്ന മെഡിസിൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രൊഡക്റ്റീവ് കഫിന് കൊടുക്കാൻ കഴിയില്ല. അപ്പൊ രണ്ടിനും പ്രത്യേക തരത്തിലുള്ള ക്ലാസ് ഓഫ് മെഡിസിൻസ് ഉണ്ട്. ഡ്രൈ കഫ് നമുക്ക് ആദ്യം നോക്കാം. ഡ്രൈ കഫിൽ ആദ്യം വരുന്നത് ക്ലാസ് ഓഫ് ഡ്രഗ് ആണ് ഒപ്പിയോയിഡ്സ്. ഒപ്പിയോയിഡ്സിൽ 3 എക്സാമ്പിൾ നമുക്ക് മെയിൻലി പഠിക്കേണ്ടത്. ഒന്ന് കോഡീൻ, ഒന്ന് ഫോൾ കോഡീൻ ആൻഡ് ലീവോപ്രൊപ്പോക്സിഫൻ. എന്തൊക്കെയാണ് കോഡീൻ, ഫോൾ കോഡീൻ ആൻഡ് ലീവോപ്രൊപ്പോക്സിഫൻ? എന്താണ് ഇതിന്റെ സൈഡ് എഫക്ട്സ്? നമുക്ക് നോക്കാം. ഇതിന്റെ സൈഡ് എഫക്റ്റുകൾ ഒപ്പിയോയിഡ്സ് അല്ലേ, അതുകൊണ്ട് തന്നെ അവർക്ക് എന്തുണ്ടാവും, കുറച്ച് സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവും. അവർക്ക് സെഡേഷൻ ഉണ്ടാകും അല്ലെ, സെഡേഷൻ ഉണ്ടാകും. അതുപോലെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകും. അതുപോലെ തന്നെ ഇത് ഈ ഒപ്പിയോയിഡ് ആയതുകൊണ്ട് ഇതിന് ഡ്രഗ് അബ്യൂസിന് സാധ്യതയുണ്ട്. കൂടാതെ റെസ്പിറേറ്ററി ഡിപ്രഷൻ കോസ് ചെയ്യാം. റെസ്പിറേറ്ററി ഡിപ്രഷൻ കോസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യില്ല, ഇത് പിള്ളേർക്ക് കൊടുക്കില്ല. നമ്മൾ ചിൽഡ്രൻസിന്, പീഡിയാട്രിക്സിന് നമ്മളിത് കൊടുക്കില്ല ഈ ഡ്രഗ്. മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. ഫസ്റ്റ് ക്ലാസ് ഓഫ് ഡ്രഗ്സ് ഒപ്പിയോയിഡ്സ് ആണ്. സെക്കൻഡ് ക്ലാസ് ഓഫ് ഡ്രഗ്സ് എന്ന് പറയുന്നത് NMDA ആന്റഗോണിസ്റ്റുകളാണ്. ആരാണ്? NMDA ആന്റഗോണിസ്റ്റുകൾ. ഇവരൊരു എന്താണ്, ഒപ്പിയോയിഡിൽ തന്നെ വരുന്നവരാണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ മെക്കാനിസം ഓഫ് ആക്ഷൻ ഡിഫറെന്റ് ആണ്. ഇതിൽ വരുന്നതാണ് ഡെക്സ്ട്രോമെത്തോർഫൻ. ഇവർക്ക് നോ ഓർ ലെസ് സൈഡ് എഫക്ട്സ്. അവർക്ക് നമുക്ക് അബ്യൂസ് ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇത് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല. അതുപോലെ ഇതിന് ഇത് വലിയ കോൺസ്റ്റിപ്പേഷനോ അല്ലെങ്കിൽ സെഡേഷനോ ഒന്നും കോസ് ചെയ്യുന്നില്ല. നല്ലൊരു ഡ്രഗ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചിൽഡ്രൻസിന് കൊടുക്കാൻ പറ്റും. പിന്നെ അപ്പൊ നമ്മൾക്കൊരു ചോദ്യമുണ്ട്, നമുക്ക് അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് നമുക്ക് ഈ മരുന്ന് കൊടുക്കാൻ വേണ്ടി കോഡീനും ഈ ഡെക്സ്ട്രോമെത്തോർഫിനും ഒരുമിച്ച് കൊടുത്താലോ? അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? രണ്ടും കൂടി കൊടുക്കുന്നത് കൊണ്ട് ഒരു കാര്യമില്ല. ഇതൊരു ഇറാഷണൽ ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ് കേട്ടോ. രണ്ടും കൂടി ഒരുമിച്ച് കൊടുത്തുകൊണ്ട് ഒരു കാര്യമില്ല. ഈ കോഡീന്റെ സൈഡ് എഫക്റ്റ് ആയ സെഡേഷനും കോൺസ്റ്റിപ്പേഷനും എല്ലാം തിരിച്ചു വരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല. മൂന്നാമത്തെ ക്ലാസ് ഓഫ് ഡ്രഗ് ആണ് ബെൻസോനേറ്റ്. ഈ ബെൻസോനേറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും അതൊരു ലോക്കൽ അനസ്തെറ്റിക് ആണ്. അതിന് 2 ആക്ഷൻ ഉണ്ട്. സെൻട്രലിലും ആക്ഷൻ ഉണ്ട്, പെരിഫറലിലും ആക്ഷൻ ഉണ്ട്. സെൻട്രൽ അത് കഫ് സെന്റേഴ്സിനെ സപ്രസ് ചെയ്യാണ് ചെയ്യുന്നത്. എന്നാൽ പെരിഫറൽ ആക്ഷൻ എന്ന് പറയുന്നത് ഇറ്റ് ഇൻഹിബിറ്റ്സ് ദി സ്ട്രെച്ച് റിസെപ്റ്റേഴ്സ് പ്രസന്റ് ഓൺ ദി ലെൻസ്. എന്തായത്, ഇത് ലെൻസിലുള്ള സ്ട്രെച്ച് റിസെപ്റ്റേഴ്സിനെ പോയിട്ട് എന്ത് ചെയ്യും, ഇൻഹിബിറ്റ് ചെയ്യുന്നത് വഴി ഡ്രൈ കഫിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ 3 ക്ലാസ് ഓഫ് ഡ്രഗ്സ് നമ്മൾ പഠിച്ചു. ഒന്ന് ഒപ്പിയോയിഡ്സ്, 2 NMDA ആന്റഗോണിസ്റ്റുകൾ, 3 ബെൻസോനേറ്റ്സ്. ഇനി പ്രൊഡക്റ്റീവ് കഫിലേക്ക് വരുമ്പം ഞാൻ പറഞ്ഞു, പ്രൊഡക്റ്റീവ് കഫ് എന്ന് പറയുമ്പോൾ എന്താണ്, അവിടെ സ്പ്യൂട്ടം ഉണ്ട്. ആ സ്പ്യൂട്ടത്തെ നമുക്ക് എന്ത് ചെയ്യണം, എക്സ്പെൽ ചെയ്ത് പുറത്ത് കളയണം. അപ്പൊ ഫസ്റ്റ് ക്ലാസ് ഓഫ് ഡ്രഗ് എന്ന് പറയുന്നത് എന്താണ്, എക്സ്പെക്ടോറൻസ്. ദി ഇൻക്രീസ് ദി എക്സ്പൾഷൻ ഓഫ് ദി സ്പ്യൂട്ടം. അതിൽ വരുന്ന ആളുകളാണ് ഗുവായിഫെൻസിനും അമോണിയം ക്ലോറൈഡും. ആരാണ്? ഗുവായിഫെൻസിനും അമോണിയം ക്ലോറൈഡും. പിന്നെ രണ്ടാമത്തെ ഗ്രൂപ്പ് ഓഫ് ഡ്രഗ് ആണ് മ്യൂക്കോലൈറ്റിസ്. അതായത് ഈ തിക്കായിരിക്കുന്ന സ്പ്യൂട്ടത്തിനെ തിൻ ആൻഡ് വാട്ടറി സ്പ്യൂട്ടം ആക്കി മാറ്റുന്നവരാണ് ആര്, മ്യൂക്കോലൈറ്റിസ്. അതിൽ വരുന്നവരാണ് ആംബ്രോക്സോളും ബ്രോംഹിക്സിനും. അവരുടെ പണി എന്താണെന്ന് വെച്ചാൽ അവര് ഈ മ്യൂക്കസിലുള്ള മ്യൂക്കോപോളിസാക്കറൈഡ്സിനെ എന്ത് ചെയ്യും, ഡീപോളിമറൈസ് ചെയ്യും. അപ്പൊ എന്താവും, തിക്കായിട്ടുള്ളത് തിൻ ആൻഡ് വാട്ടറി ആയിട്ടുള്ള സ്പ്യൂട്ടം ആയിട്ട് മാറും. അടുത്ത 2 ക്ലാസ് ഓഫ് ഡ്രഗ് ആണ്, ഒന്ന് കാർബോസിസ്റ്റിനും ഒന്ന് അസറ്റൈൽസിസ്റ്റിനും. ഈ കാർബോസിസ്റ്റിനും അസറ്റൈൽസിസ്റ്റിനും ചെയ്യുന്ന പരിപാടി വേറെയാണ്. അത് ഡൈസൾഫൈഡ് ബോണ്ട് ഇൻ ദ മ്യൂക്കസ് എന്ത് ചെയ്യും, അവർ ബ്രേക്ക് ചെയ്യും. ഡൈസൾഫൈഡ് ബോണ്ടിനെ ബ്രേക്ക് ചെയ്യാനായിട്ട് എന്തായിട്ട് മാറും, തിക്കായിട്ടുള്ള സ്പ്യൂട്ടം തിൻ ആൻഡ് വാട്ടർ സ്പ്യൂട്ടം ആയിട്ട് മാറും. ഇതാണ് മ്യൂക്കോലൈറ്റിക്കിന്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ. അതിൽ ഈ അസറ്റൈൽസിസ്റ്റിനെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ അസറ്റൈൽസിസ് നമുക്ക് എന്തിന്റെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് ആയിട്ട് കൊടുക്കാവും, ഈ കഫിനല്ലാതെ കൊടുക്കാൻ പറ്റും. ഇത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളിത് പാരസിറ്റമോൾ ടോക്സിറ്റിക്ക് കൊടുക്കുന്നുണ്ട്. എന്തിനാണ്? പാരസിറ്റമോൾ ടോക്സിറ്റിക്ക് നമ്മൾ കൊടുക്കുന്ന ഡ്രഗ് ഏതാണ്?
ഈ അസറ്റൈൽസിസ്റ്റിൻ തന്നെയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഏകദേശം ഈ ഡ്രഗ്സ് എന്ന് പറയുന്ന ചെറിയൊരു ടോപ്പിക്കാണ്. ഈ ഡ്രഗ്സ് ഫോർ കഫ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു ടോപ്പിക്ക് വളരെ വൃത്തിക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. താങ്ക് യു.